ഹെർബലൈഫിന്റെ മൊത്തത്തിലുള്ള പ്രൊഡക്റ്റുകളെല്ലാം നമുക്ക് ഇന്നൊന്ന് പരിചയപ്പെടാം. പ്രധാനമായി ഒന്നാമത്തെ പ്രൊഡക്റ്റ് ഫോർമുല വണ്ണാണ്. ഫോർമുല വണ്ണിൽ 13 വിറ്റാമിനുകളും 10 മിനറൽസും കവറാകുന്നു. പ്രഥമ ഫുഡാണത്. അത് തനിച്ച് ഒറ്റക്ക് വേണമെങ്കിൽ ഒരാൾക്ക് അതൊരു ജ്യൂസ് അടിച്ച് കുടിക്കാം, വെറുതെ ഒരു ഫുഡായിട്ട് വേണമെങ്കിൽ കഴിക്കാം. എങ്ങനെ ഉപയോഗപ്പെടുത്താവുന്ന ഒന്നാണ് ഫോർമുല വൺ. അടുത്തത് പേഴ്സണലൈസ് പ്രോട്ടീൻ പൗഡർ. പേഴ്സണലൈസ് പ്രോട്ടീൻ പൗഡർ രണ്ട് രീതിയിൽ നമുക്ക് ലഭിക്കും. 200 400 ഗ്രാമിൻ്റെതും 200 ഗ്രാമിൻ്റെതുമായി ബോട്ടിൽ ലഭിക്കും. അതിൻ്റെ വിലകളും കാര്യങ്ങളൊക്കെ ഈ സെപ്റ്റംബർ മുതൽ, 2022 സെപ്റ്റംബർ മുതൽ അതിൻ്റെ വില ചേഞ്ച് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ശേഷം അന്വേഷിച്ചാൽ അത് മനസ്സിലാകും. ഞാനതിൻ്റെ ഇത് പിന്നീട് തരുന്നതുണ്ട്. ഫോർമുല വണ്ണ് 8 ഫ്ലേവറിലുണ്ട്. ആ ഫ്ലേവറുകൾ ഞാനിതാ ഈ സ്ക്രീനിൽ തരുന്നുണ്ട്. നിങ്ങൾക്കിത് വായിച്ചു നോക്കാം. റോസ് കെയർ, ബനാന, ചോക്ലേറ്റ്, വാനില, മാംഗോ, ഓറഞ്ച്, കുൽഫി, സ്ട്രോബെറി, ഇങ്ങനെ 8 ഫ്ലേവറിൽ ഈ ഫോർമുല വൺ അവൈലബിൾ ആണ്. ഇനിയുള്ളത് ഷെയ്ക്ക് മാറ്റ് ആണ്. ഷെയ്ക്ക് മാറ്റ് നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ഷെയ്ക്ക് തയ്യാറാക്കുന്ന സമയത്ത് പാല്, വെയ്റ്റ് ലോസിന് ചെയ്യുന്ന ആൾക്കാർ പാൽ ഉപയോഗിക്കുന്നതിനേക്കാൾ ഷെയ്ക്ക് മാറ്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം പാല് ഈ വെയ്റ്റ് ലോസ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പലപ്പോഴും അത് ലാക്ടസ് എന്ന കണ്ടൻറ്റ് അത് അപകടകരമാണ്. അത് LD കൊളസ്ട്രോളിലേക്ക് പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അതിന് പകരം പാലിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ ഇതിൽ കിട്ടുകയും ചെയ്യും. പാലിന് പകരം ഇതിൻ്റെ എഫക്റ്റ് ഇതിൽ കിട്ടുകയും ചെയ്യും. ഗുണകരമാണത്. അതാണ് ഷെയ്ക്ക് മാറ്റ്. പിന്നുള്ളത് പേഴ്സണലൈസ് പ്രോട്ടീനാണ്. പേഴ്സണലൈസ് പ്രോട്ടീൻ എന്ന് ഇപ്പോൾ ഇവർ തന്നെ പറയാൻ കാരണം വ്യക്തിഗതമാണ്. അവരവൻ്റെ അളവിനനുസരിച്ച്, തൂക്കത്തിനനുസരിച്ചാണ് പേഴ്സണലൈസ് പ്രോട്ടീൻ്റെ അളവ് വരേണ്ടത്. വെജിറ്റബിൾ പ്രോട്ടീനാണിത്, അനിമൽ പ്രോട്ടീൻ അല്ല. അനിമൽ പ്രോട്ടീൻ പലപ്പോഴും പലർക്കും കിഡ്നിക്ക് കേടാകും എന്നൊക്കെ പറയപ്പെടാറുണ്ട്. അതേസമയത്ത് ഇതിൽ ആ ഒരു തകരാറ് വരാനുള്ള സാധ്യതയില്ല. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് അഫ്രഷാണ്. അഫ്രഷ് സെപ്പറേറ്റ് എനർജി ഡ്രിങ്ക് ആണത്. സാധാരണ നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് അതിൻ്റെ ഇഫക്റ്റ് ഒരു കുറഞ്ഞ സമയമാണ് നമ്മുടെ ശരീരത്തിൽ നിൽക്കുക. എന്നാൽ അഫ്രഷ് കുടിക്കുന്ന സമയം 24 മണിക്കൂർ വരെ ഇതിൻ്റെ ഇഫക്റ്റ് നമുക്ക് ലഭിക്കും. നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന എനർജി ഒരിക്കലും നെഗറ്റീവായിട്ട് ശരീരത്തെ എക്സസ് ചെയ്യില്ല. ശരീരത്തിൽ അത് പ്രതിഫലിക്കുകയില്ല, പകരം അത് ഗുണകരമായി മാത്രമേ പ്രതിഫലിക്കുകയുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഗുനാന സീഡ്സ് എന്ന് പറയുന്ന ഒരു ധാന്യത്തിൽ നിന്നാണ് ഈ അഫ്രഷ് രൂപപ്പെടുത്തുന്നത്. അഫ്രഷ് 6 ഫ്ലേവറിൽ ലഭ്യമാണ്. ആ ഫ്ലേവറുകൾ ഞാൻ ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരുന്നുണ്ട്. മൾട്ടി വിറ്റാമിൻ. ഇനി ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അഡ്വാൻസ്ഡ് പ്രോഡക്റ്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. മൾട്ടി വിറ്റാമിൻ. മൾട്ടി വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ 5 തരം കളർ വെജിറ്റബിൾസിൽ നിന്നും 5 കളർ ഫ്രൂട്ട്സിൽ നിന്നും ആവശ്യമായ ന്യൂട്രിയൻസ് നമ്മുടെ ശരീരത്തിന് കവറാകേണ്ടതുണ്ട്. എന്നാൽ ഇങ്ങനെ കവർ ചെയ്യാനുള്ള ഒരു പ്രൊഡക്റ്റ് ഇന്ന് ലോകത്ത് അവൈലബിൾ അല്ല എന്ന് പറയുന്നതാണ് ശരി. ആ സ്ഥാനത്ത് നമുക്ക് നമ്മെ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് മൾട്ടി വിറ്റാമിൻ. ഈ പ്രൊഡക്റ്റുകളിലൊന്നും കെമിക്കല്, നമ്മുടെ ശരീരത്തിന് ഉപദ്രവകരമാകുന്ന തരത്തിൽ കെമിക്കലുകൾ ചേർക്കപ്പെടാത്തത് ഈ പ്രൊഡക്റ്റിൻ്റെ ഒരു പ്രത്യേകതയാണിത്. ഇപ്പോൾ മൾട്ടി വിറ്റാമിൻ നമ്മൾ കഴിക്കുന്ന സമയം നമ്മുടെ ശരീരത്തിന് അത്രയും പുരോഗതി നമുക്ക് അനുഭവപ്പെടുന്നത് കാണാം. പിന്നെയുള്ളത് സെൽ ആക്ടിവേറ്റർ സെല്ലുലോസ്. സെല്ലുലോസ് എന്ന് പറഞ്ഞാൽ ഓരോ സെല്ലും, നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിലുള്ള കോടിക്കണക്കിന് സെല്ലുകളിൽ 80% ഡെഡായാണ് കിടക്കുക. 20% സ്വാഭാവികമായും ആക്റ്റീവായിട്ട് കിടക്കുന്നത്. ഫാറ്റുകൾ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് സെല്ലുലോസ് എന്ന് പറയുന്ന സെൽ യുലോസ് ഈ കാണുന്ന പ്രൊഡക്റ്റ്. സെൽ ആക്ടിവേറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഡെഡായി കിടക്കുന്ന സെല്ലുകൾ ആക്റ്റീവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് സെൽ ആക്ടിവേറ്റർ. ഇത് നമ്മൾ സാധാരണഗതിയിൽ വയറിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പിന്നെ തിങ്ങി നിൽക്കുന്നത് പോലെയൊക്കെ അനുഭവപ്പെടുന്നവർക്ക് ഇത് ഉപയോഗപ്പെടുത്തുന്നത് നല്ലതാണ്. മറ്റ് ചിലപ്പോൾ ഇപ്പോൾ ചിലർക്കൊക്കെ ഹെയർ ലോസ് ഉണ്ടാകാൻ, മുടി കൊഴിച്ചിൽ ഉണ്ടാകാൻ ചിലപ്പോൾ ഈ സെല്ലുകളുടെ ഡിആക്ടിവേഷൻ, അത് പിന്നെ നിർജീവമായി കിടക്കുന്നത് കാരണമായേക്കാം. അങ്ങനെയുള്ളവർക്ക് ഈ സെല്ലുലോസ് സെൽ ആക്ടിവേറ്റർ കഴിക്കുന്ന സമയത്ത് അതിന് പരിഹാരം കാണാനുള്ള സാധ്യതയുണ്ട്. എല്ലായ്പ്പോഴും ഹെയർ ലോസ് ഒരേ കാരണം കൊണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ കാരണം കൊണ്ടാണെങ്കിൽ ഈ പ്രൊഡക്റ്റ് നമുക്ക് വളരെയേറെ ഉപകാരപ്പെടും. ഇനി ഈ കാരണം കൊണ്ടല്ലെങ്കിലും പൊതുവിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളൊരു വിഷയമാണിത്. അതുകൊണ്ട് അത്രയും ഗുണങ്ങളുണ്ടാകും. ഹെർബൽ കൺട്രോൾ. ഹെർബൽ കൺട്രോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കഴിക്കുന്ന ഫുഡിനനുസരിച്ച് ശരീരം വികസിക്കുകയും
ഫുഡ് കഴിക്കാതിരിക്കുന്ന സമയത്ത് ശരീരം കുറയുകയും ചെയ്യുന്ന ഒരു പ്രവണത. ഇത് നഷ്ടപ്പെടുന്ന സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് പലരും വെയിറ്റ് കുറച്ചാലും ഭക്ഷണം കുറച്ചാലും വെയിറ്റ് കുറയാതിരിക്കുന്നത്. എന്നാൽ ഇതിന് സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് ഹെർബൽ കൺട്രോൾ എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട അതിന് ഉപകാരപ്പെടുന്ന കണ്ടന്റുകളാണ് അതിൽ ഉപയോഗ അതിൽ ഉൾപ്പെടുന്നത്. അത് നമുക്ക് വളരെയേറെ ഫലപ്രദമാണ്.